Krishna Hare Krishna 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 Hare Hare Rama Hare Rama Krishna Hare Krishna Hare Krishna Hare Krishna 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 Hare Rama Hare Krishna Hare Krishna ഓക്കെ. നമ്മൾ ഇന്നലെ 9 പേര് നോക്കിയല്ലേ 10ാമത്തെ ശ്ലോകം. സ്ക്രീൻ കാണാലോ അല്ലേ? കൃഷ്ണ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച്ച നദാനദശ്യ വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതരഃ ശതശഃ. അന്യേച്ച നദാനദശ്യ വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതരഃ ശതശഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച്ച നദാനദശ്യ വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതര ശതശഃ. അന്യേച്ച നദാനദശ്യ വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച്ച നദാനദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതര ശതശ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച നദാനദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച്ച നദാനദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതരഃ ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേച്ച നദാനദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദിഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ.
ഓം ഹരേ നമോ കൃഷ്ണ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരിദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര സദശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ ഓം മാതാജി. നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദീശ്ച വർഷേ വർഷേ സന്ധി ബഹുശോകമേർവതി ഗിരി ദുഹിതരാ ശതശ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദിശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര സദശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലുക. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര സദശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യം ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതരഃ ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലുക. നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ ദുഹിതരാത് സദശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതമ്മ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ സദൃശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദ്യേ ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര സദശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര സദശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭപ്രതി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ശരി. ഓ നമോ ഭഗവതേ വാസുദേവായ അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്ധി ബഹുശോ മേർവാദി ഗിരി ദുഹിതര സദശഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്തി ബഹുശോ മേർവാദിഗിരിദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹൃദയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്തി ബഹുശോ മേർവാദിഗിരിദുഹിതരഃ ശതശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേ ച നദാ നദ്യശ്ച വർഷേ വർഷേ സന്തി ബഹുശോ മേർവാദിഗിരി ദുഹിതര ശതശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആരെങ്കിലും ഉണ്ട്? അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തന ഭാഗത്ത് നോക്കാം. മേരുപർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചെറുതും വലുതുമായ മറ്റനേകം നദികളും ഒഴുകുന്നുണ്ട്. പർവ്വതത്തിന്റെ പുത്രിമാരെ പോലെ അവ വിവിധ ഭൂഖണ്ഡങ്ങളിലൂടെ നൂറുകണക്കിന് ശാഖകളായി പ്രവഹിക്കുന്നു. 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപി ഭാരതമേവ വർഷം കർമ്മക്ഷേത്രമന്യാന്യഷ്ട വർഷാണി സ്വർഗിണാം പുണ്യശേഷാവഭോഗ സ്ഥാനാനി ഭൗമാനി സ്വർഗപദാനി വിപദിശ്യന്തി. തത്രാദി ഭാരതമേവ വർഷം കർമ്മക്ഷേത്രമന്യാന്യഷ്ട വർഷാണി സ്വർഗിണാം പുണ്യശേഷോപഭോഗ സ്ഥാനാനി ഭൗമാനി സ്വർഗപദാനി വിപദിശ്യന്തി. ഭാവാർത്ഥം 9 വർഷങ്ങളിൽ ഭാരതവർഷം എന്നറിയപ്പെടുന്നത് പെടുന്ന ഭൂവിഭാഗം പല കാംക്ഷാകർമ്മങ്ങളുടെ മേഖലയായി മനസ്സിലാക്കപ്പെടുന്നു. മറ്റ് 8 വർഷങ്ങളും വളരെ ഔന്നിത്യമാർന്ന പുണ്യവാന്മാരായ വ്യക്തികൾക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അഭിജ്ഞരായ പണ്ഡിതന്മാരും വിശുദ്ധ വ്യക്തിത്വങ്ങളും പ്രഖ്യാപിക്കുന്നു. സ്വർഗീയ ലോകങ്ങളിൽ നിന്നും മടങ്ങി വന്ന ശേഷം അവർ തങ്ങളുടെ പുണ്യപ്രവൃത്തികളുടെ അവശേഷിക്കുന്ന ഫലങ്ങൾ ഭൂമിയിലെ ഈ 8 വർഷങ്ങളിൽ ആസ്വദിക്കുന്നു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ്. ആസ്വാദനത്തിനുള്ള സ്വർഗീയ സ്ഥലങ്ങൾ 3ആയി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ദിവ്യമായ സ്വർഗീയ ലോകങ്ങൾ, ഭൂമിയിലെ സ്വർഗതുല്യമായ സ്ഥലങ്ങൾ, അധമ ലോകങ്ങളിൽ കാണപ്പെടുന്ന സ്വർഗീയ ലോകങ്ങൾ. ഈ 3 തലത്തിലുള്ള സ്വർഗീയ സ്ഥലങ്ങളിൽ ഭൗമ സ്വർഗപാദാനി ഈ 3 തരത്തിലുള്ള സ്വർഗീയ സ്ഥലങ്ങളിൽ ഭാരതവർഷം ഒഴികെയുള്ള 8 വർഷങ്ങൾ ഭൂമിയിലെ സ്വർഗീയ സ്ഥലങ്ങളാണ്. ഇപ്പോ വർഷം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥലം, ഒരു രാജ്യം എന്നുള്ളതാണ്. ഖണ്ഡം അല്ലെ, ഭാരതഖണ്ഡത്തിൽ എന്ന് പറയുക. അതുപോലെ അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന വേർഡാണ് വർഷങ്ങൾ എന്നുള്ളത്. അപ്പോൾ 8 വർഷം എന്നുള്ള 8 കൊല്ലമല്ല, ഇതിനെ ഒരു സ്ഥലം, രാജ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. ഭഗവത്ഗീത 9:21 കൃഷ്ണൻ പറയുന്നു, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. സ്വർഗീയ ലോകങ്ങളിൽ വസിക്കുന്ന വ്യക്തികൾ അവരുടെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ഭൂമിയിലേക്ക് മടങ്ങി വരുന്നു. ഈ രീതിയിൽ അവർ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും വീണ്ടും ഭൂമിയിലേക്ക് നിപതിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ ബ്രഹ്മാണ്ഡ ഭ്രമണം, പ്രപഞ്ചത്തിലുടനീളം മുകളിലേക്കും താഴേക്കുമുള്ള അലച്ചിൽ എന്നറിയപ്പെടുന്നു. ബുദ്ധിയുള്ളവർ, മറ്റു വാക്കുകളിൽ ബുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ലാത്തവർ, മുകളിലേക്കും താഴേക്കും അലഞ്ഞു തിരിയുന്ന പ്രക്രിയയിൽ സ്വയം ബന്ധിതരാകില്ല. ഭഗവാന്റെ ഭക്തിയുത സേവനം സ്വീകരിക്കുന്നതിനാൽ അവർക്ക് വിശ്വപ്രപഞ്ചത്തിന്റെ ആവരണം ഭേദിച്ച ആധ്യാത്മിക രാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. അപ്പോൾ അവർ വൈകുണ്ഠ ലോകത്തിൽ അഥവാ കൃഷ്ണലോകത്തിൽ
അഥവാ ഗോലോക വൃന്ദാവനത്തിൽ സ്ഥിതരാകും. ഒരു ഭക്തൻ ഒരിക്കലും ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും വീണ്ടും അധമ ലോകത്തിലേക്ക് താഴ്ത്തപ്പെടുകയും ചെയ്യുന്ന പ്രക്രിയയാൽ വശീകരിക്കപ്പെടുകയില്ല. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ए रूपे ब्रह्मांडे भ्रमिदे कोने भाग्यवान जीव गुरु कृष्ण प्रसादे पाई भक्ति लदा बीज. ए रूपे ब्रह्मांडे भ्रमिदे कौन भाग्यवान जीव ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലത. ഈ പ്രപഞ്ചത്തിൽ അലഞ്ഞു തിരിയുന്ന ജീവസത്തകളിൽ ഏറ്റവും ഭാഗ്യവാനായ ഒരുവൻ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന്റെ പ്രതിനിധിയുമായി ബന്ധത്തിലാവുകയും തദ്വാര അവന് ഭക്തിയുത സേവന നിർവഹണത്തിനുള്ള അവസരം ലഭ്യമാവുകയും ചെയ്യും. കൃഷ്ണന്റെ അനുഗ്രഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ ഒരു ഗുരുവുമായി കൃഷ്ണന്റെ യഥാർത്ഥ പ്രതീതിയുമായി ബന്ധത്തിലാകുന്നു. അഭ്യൂഹങ്ങളിൽ മുഴുകുന്ന മായാവാദികൾക്കും കർമ്മഫലങ്ങൾ ഇച്ഛിക്കുന്നവർക്കും ഒരിക്കലും ഗുരുക്കന്മാരാകാൻ കഴിയില്ല. ഒരു ഗുരു നിശ്ചയമായും കൃഷ്ണന്റെ നേരിട്ടുള്ള പ്രതീതിയും കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ ഒരു വ്യതിയാനവും കൂടാതെ വിതരണം ചെയ്യുന്നവനുമായിരിക്കണം. അതിനാൽ ഏറ്റവും ഭാഗ്യവാനായ വ്യക്തിക്ക് മാത്രമേ ഗുരുവുമായി ബന്ധത്തിലാകാൻ കഴിയൂ. വൈദിക സാഹിത്യങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ തദ് വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. ആധ്യാത്മിക ലോകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരുവൻ ഒരു ഗുരുവിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഈ ആശയത്തെ ശ്രീമദ് ഭാഗവതം സ്ഥിരീകരിക്കുന്നു. തസ്മാത് ഗുരും പ്രപത്യേത ജിജ്ഞാസു ശ്രേയസുത്തമഃ. ആധ്യാത്മിക ലോകത്തിലെ പ്രവർത്തനങ്ങൾ ഗ്രഹിക്കണമെന്ന് താല്പര്യമുള്ള ഒരുവൻ ഒരു ഗുരുവിനെ, കൃഷ്ണന്റെ യഥാർത്ഥ പ്രതീതിയെ തേടിപ്പിടിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഏത് വീക്ഷണകോണിലൂടെ ദർശിച്ചാലും ഒരു ഗുരു കൃഷ്ണന്റെ യഥാർത്ഥ പ്രതീതിയായി ഉദ്ദേശിക്കപ്പെട്ടുള്ളവനാണ്, മറ്റാരുടെയും പ്രതീതിയല്ല. പത്മപുരാണം പറയുന്നു, അവൈഷ്ണവോ ഗുരുർനസ്യാത്. ഒരു വൈഷ്ണവനല്ലാത്തവന് അല്ലെങ്കിൽ കൃഷ്ണന്റെ പ്രതീതിയല്ലാത്തവന് ഗുരുവാകാൻ കഴിയില്ല. ഏറ്റവും യോഗ്യനായ ബ്രാഹ്മണന് പോലും കൃഷ്ണന്റെ പ്രതീതി അല്ലെങ്കിൽ ഗുരുവായനാകില്ല. ബ്രാഹ്മണർക്ക് മംഗളകരങ്ങളായ 6 യോഗ്യതകൾ ഉണ്ടായിരിക്കണമെന്ന് കരുതപ്പെടുന്നു. അവർ വളരെ അഭിജ്ഞരായ പണ്ഡിതരായിരിക്കണം. പഠൻ, വളരെ യോഗ്യരായ ആചാര്യന്മാരായിരിക്കണം. പാഠന, ഭഗവാന്റെയോ ദേവന്മാരുടെയോ ആരാധനയിൽ വിദഗ്ധരായിരിക്കണം. യജന, ഈ ആരാധന എങ്ങനെ നിർവഹിക്കണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കണം. യാചന, മറ്റുള്ളവരിൽ നിന്നും അറിവുകൾ സ്വീകരിക്കുവാൻ സ്വയം യോഗ്യരായിരിക്കണം. പ്രതിഗ്രഹ, സമ്പത്തുകൾ ദാനം ചെയ്യണം. ദാന, ഈ യോഗ്യതകളെല്ലാം ഉണ്ടെങ്കിലും കൃഷ്ണന്റെ പ്രതീതി അല്ലെങ്കിൽ അവന് ഗുരുവായി തീരാൻ കഴിയില്ല. ഗുരു ന സ്യാത്. വൈഷ്ണവ സ്വപചോ ഗുരുഹു. പക്ഷെ ഒരു വൈഷ്ണവന് പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ വിഷ്ണുവിന്റെ യഥാർത്ഥ പ്രതീതിക്ക് അവൻ നായ്മാംസം ഭക്ഷിക്കുന്ന കുടുംബത്തിലെ അംഗമാണെങ്കിൽ പോലും ഒരു ഗുരുവായി തീരാൻ കഴിയും. സ്വർഗീയ ഗ്രഹങ്ങളുടെ 3 വിഭാഗങ്ങളിൽ ഭൗമസ്വർഗമായി ഭാരതവർഷത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന പ്രദേശത്തെ ചിലപ്പോൾ അംഗീകരിക്കാറുണ്ട്. ഈ മേഖലയിൽ ഭൗതിക കേന്ദ്രങ്ങളുടെ ആസ്വാദനത്തിലുള്ള സകല സൗകര്യങ്ങളും. പക്ഷെ പരിശുദ്ധനായ ഒരു അതീന്ദ്രവാദിയുടെ വ്യാപാരം അതല്ല. പരിശുദ്ധനായ ഒരു അതീന്ദ്രന്റെ ഇടപാടുകളെ കുറിച്ച് രൂപഗോസ്വാമി താഴെ പറയും പോലെ വിവരിച്ചിരിക്കും. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം. ഒരുവൻ ഫലേച്ഛാ കർമ്മങ്ങളിലൂടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും തത്വശാസ്ത്രപരമായ ഊഹാപോഹങ്ങൾ നടത്താതെയും പരമോന്നതനായ ഭഗവാൻ കൃഷ്ണന് വേണ്ടി അതീന്ദ്രിയ പ്രേമസേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് പരിശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് വിളിക്കുന്നത്. കൃഷ്ണനെ സന്തുഷ്ടനാക്കുന്നതിന് വേണ്ടി പൂർണ്ണമായി ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർക്ക് സ്വർഗീയ സ്ഥലങ്ങളുടെ 3 വിഭാഗങ്ങളായ ദിവ്യസ്വർഗം, ഭൗമസ്വർഗം, ബിലസ്വർഗം എന്നിവയിൽ താല്പര്യം ഉണ്ടാകില്ല. ശ്രീ പ്രഭുപാദ് കീ ജയ്.
12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷു പുരുഷാണമയുധ പുരുഷായുർവർഷാണാം ദേവകൽപ്പനാം നാഗായുധ പ്രാണാനാം വജ്രസംഹന നബലവയോ മോദ പ്രമുദിത മഹാസൗരതമിഥുന വ്യവായപവർഗ വർഷതുദൈക ഗർഭകളത്രാണാം തത്ര ത്രോദായുഗസമഃ കാലോ വർത്തതേ യേഷു പുരുഷാണമയുധ പുരുഷായുർവർഷാണാം ദേവകൽപാനാം നാകായുധ പ്രാണാനാം വജ്രസംഹന നബലവയോ മോദ പ്രമുദിത മഹാസൗരതമിഥുന വ്യവായാപവർഗവർഷധൃതൈക ഗർഭകളത്രാണാം തത്ര ത്രോദായുഗസമകാലേ വർത്തതേ. ഈ 8 വർഷങ്ങളിൽ അഥവാ ഭൂഖണ്ഡങ്ങളിൽ ഭൂമിയിലെ കണക്കനുസരിച്ച് മനുഷ്യജീവികൾ 10,000 സംവത്സരം ജീവിക്കുന്നു. എല്ലാ ഭൂനിവാസികളും മിക്കവാറും ദേവന്മാരെ പോലെയാണ്. അവർക്ക് 10,000 ഗജങ്ങളുടെ ശാരീരിക ശക്തിയുണ്ട്. തീർച്ചയായും അവരുടെ ശരീരങ്ങൾ ഇടിമിന്നൽ പോലെ അത്യുഗ്രമാണ്. അവരുടെ യൗവനകാലം വളരെ ആനന്ദപ്രദവും സ്ത്രീ പുരുഷന്മാർ ദീർഘകാലം ലൈംഗിക സംയോജനം ആസ്വദിക്കുകയും ചെയ്യുന്നു. വർഷങ്ങളോളം നീളുന്ന ഇന്ദ്രിയാസ്വാദന ശേഷം ജീവിത കാലയളവിൽ 1 വർഷം അവസാനിക്കുമ്പോൾ ഭാര്യ ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്നു. അപ്രകാരം സ്വർഗീയ മേഖലകളിൽ ജീവിക്കുന്നവരുടെ സന്തോഷത്തിന്റെ നിലവാരം ശരിക്കും ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യജീവികളിനോട് തുല്യമാണ്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ യുഗങ്ങൾ 4ആണ്. സത്യയുഗത്തിൽ ജനങ്ങൾ വളരെ പുണ്യവാന്മാരായിരുന്നു. എല്ലാവരും ആധ്യാത്മിക ജ്ഞാനത്തിനും ഈശ്വര സാക്ഷാത്കാരത്തിനും വേണ്ടി നിഗൂഢ യോഗം പരിശീലിച്ചിരുന്നു. എല്ലാവരും ധ്യാന നിമഗ്നരായിരുന്നതിനാൽ ആർക്കും ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിൽ താല്പര്യമുണ്ടായിരുന്നു. ത്രേതായുഗത്തിൽ ജനങ്ങൾ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ലാതെ ഇന്ദ്രിയസുഖം അനുഭവിച്ചിരുന്നു. ദ്വാപരയുഗത്തിൽ ഭൗതികമായ ദുഃഖങ്ങളും ദുരിതങ്ങളും ആരംഭിച്ചിരുന്നുവെങ്കിലും അവ കഠിനങ്ങളായിരുന്നില്ല. കലിയുഗത്തിന്റെ പ്രാരംഭത്തോടെയാണ് യഥാർത്ഥത്തിൽ ഭൗതിക ദുഃഖങ്ങൾ കഠിനമായത്. ഈ 8 സ്വർഗീയ വർഷങ്ങളിലെയും സ്ത്രീ പുരുഷന്മാർ ലൈംഗിക ആനന്ദം അനുഭവിച്ചിരുന്നെങ്കിലും അവിടെ ഗർഭധാരണം ഉണ്ടായിരുന്നില്ല. അധമ നിലവാരത്തിലുള്ള ജീവിതത്തിൽ മാത്രമാണ് ഗർഭധാരണം നടക്കുന്നത്. ഉദാഹരണത്തിന് നായ്ക്കളെയും പന്നികളെയും പോലുള്ള മൃഗങ്ങൾ വർഷത്തിൽ 2 തവണ ഗർഭം ധരിക്കുകയും ഓരോ തവണയും കുറഞ്ഞത് 1/2 ഡസൻ സന്താനങ്ങളെയെങ്കിലും പ്രസവിക്കുകയും ചെയ്തു. ഏറ്റവും അധമവർഗങ്ങളിലെ ജീവികളായ സർപ്പങ്ങൾ പോലും ഒരേ സമയം 100 കണക്കിന് സന്താനങ്ങളെ ജനിപ്പിക്കുന്നു. നമ്മുടേതിനേക്കാൾ ഉന്നത നിലവാരത്തിലുള്ള ജീവിതകാലത്തിൽ ഒരിക്കൽ മാത്രമേ ഗർഭധാരണം നടക്കൂ. ജനങ്ങൾക്ക് ലൈംഗിക ജീവിതമുണ്ട്. ആത്മീയ ലോകത്തിൽ ജനങ്ങൾ ലൈംഗിക ജീവിതത്തോട് അത്രയേറെ താല്പര്യമുള്ളവരല്ല. എന്തുകൊണ്ടെന്നാൽ അവർ ഉന്നതമായ ഭക്തി സേവന മനോഭാവമുള്ളവരാണ്. പ്രായോഗികമായി പറഞ്ഞാൽ ആത്മീയ ലോകത്തിൽ ലൈംഗിക ജീവിതമേ ഇല്ല. അഥവാ ചിലപ്പോൾ അത് സംഭവിച്ചാൽ പോലും അവിടെ ഗർഭധാരണമില്ല. ഭൂമിയിൽ മനുഷ്യജീവികൾ സന്താനങ്ങളെ ഒഴിവാക്കണമെന്ന മനോഭാവക്കാരാണെങ്കിലും ഗർഭധാരണം നടക്കുന്നു. പാപമംഗലമായ ഈ കലിയുഗത്തിൽ ജനങ്ങൾ ശിശുവിനെ ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലുന്ന പ്രക്രിയ പോലും സ്വീകരിക്കുന്നു. ഇതാണ് ഏറ്റവും ഹീനമായ കാര്യം. ഇങ്ങനെ ചെയ്യുന്നവരുടെ ഭൗതികമായ ദുരവസ്ഥകൾ വർദ്ധിക്കുന്നതേയുള്ളൂ. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ദേവപദയാ സ്വസ്വർഗണ നായകൈർവിഹിത മഹാർഹണ സർവർതു കുസുമ സ്തകപവ ഫലഹിസലയ ശ്രീയാനമ്യാമാൻ അനവിടഫലദാ വിടപി വിരൂപശുംഭമാനരുചിര കാനനാശ്രമായത്തന വർഷഗിരിദ്രോണിഷു തഥാ ചാമലജലാശയേഷു വികച വിവിധ നവന രുഹാമോദമുദിത രാജഹംസ
ജലകുക്കുടകാരണ്ടവ സാരസ ചക്രവാകാദി വിർമധുരകര നികരാകൃതി വിരുപ ഉജിതേഷ് ജലക്രീഡാദിവിർവിചിത്ര വിനോദേ സുലളിത സുരസുന്ദരീണാം കാമകലില വിലാസ ഹാസലീലാവലോകാദൃഷ്ട മനോദൃഷ്ടയ സൂര്യം വിഹരന്തി. ഈ ഭൂമണ്ഡങ്ങളിൽ ഓരോന്നിലും ഋതുഭേദങ്ങൾക്കനുസരിച്ചുള്ള ധാരാളം പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞ ഉദ്യാനങ്ങളും മനോഹരമായി അലങ്കരിക്കപ്പെട്ട പർണശാലകളുമുണ്ട്. ഭൂപ്രദേശങ്ങളുടെ അതിരുകൾ തിരിക്കുന്ന മഹാപർവ്വതങ്ങൾക്കിടയിൽ നവങ്ങളായ താമരമലരുകൾ നിറഞ്ഞ ധാരാളം ശുദ്ധജല തടാകങ്ങൾ കാണാം. താമരപ്പൂവുകളുടെ സുഗന്ധത്താൽ അത്യുത്സാഹം പൂണ്ട അരയന്നങ്ങൾ, താറാവുകൾ, ജലക്കോഴികൾ, കുറ്റികൾ മുതലായ ജലപക്ഷികളുടെയും തേനീച്ചകളുടെയും മധുര ശബ്ദത്താൽ സദാ മുഖരിതമാണ് ആ അന്തരീക്ഷങ്ങൾ. ദേവന്മാരുടെ മുഖ്യ നായകന്മാരാണ് അവിടങ്ങളിൽ അധിവസിക്കുന്നത്. തങ്ങളുടെ ഭൃത്യന്മാരാൽ സദാ സേവിക്കപ്പെടുന്ന അവർ തടാകങ്ങൾക്ക് സമീപമുള്ള ഉദ്യാനങ്ങളിൽ ജീവിതം ആഘോഷിക്കുകയാണ്. സന്തോഷ നിർഭരമായ ആ സാഹചര്യങ്ങളിൽ ദേവപത്നിമാർ അവരുടെ പതിമാർക്കു നേരെ കാമാർത്ഥതയോടെ കടക്കണ്ണെറിയുകയും എല്ലാ ദേവന്മാർക്കും ദേവപത്നിമാർക്കും അവരുടെ പരിചാരകർ ചന്ദനത്തടിയും ചന്ദനത്തൈലവും പുഷ്പങ്ങളും പുഷ്പഹാരങ്ങളും യഥേഷ്ടം വിതരണം ചെയ്യുന്നു. ഈ രീതിയിൽ 8 സ്വർഗീയ വർഷങ്ങളിലും വസിക്കുന്നവർ അവരുടെ എതിർലിംഗത്തിലുള്ള ആളുകളുടെ പ്രവൃത്തികളാൽ പരസ്പരം ആകർഷിക്കും. ഭാവാർത്ഥമേശ്വരി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. അഥവാ സ്വർഗീയ ലോകങ്ങളെ കുറിച്ച് ഒരു വർണ്ണനയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സ്വർഗലോക നിവാസികൾ ശുദ്ധജലവും പുതിയ താമരമലരുകളും നിറഞ്ഞ തടാകങ്ങളും ഫല സസ്യാദികൾ സമൃദ്ധമാകുന്ന ഉദ്യാനങ്ങളും കളകൂചനങ്ങൾ മുഴക്കുന്ന നാനാതരം പക്ഷിജാലങ്ങളും മൂളിപ്പാടുന്ന തേനീച്ചകളും ഹരം പകരുന്ന സുഖകരമായ അന്തരീക്ഷത്തിൽ ജീവിതം ആസ്വദിക്കുന്നു. സദാ ലൈംഗികതയാൽ ഉത്തേജിതരായ തങ്ങളുടെ സുന്ദരികളായ പത്നിമാരുമൊത്താണ് അവരുടെ വാസം. എന്നിരുന്നാലും ഇനി വരുന്ന ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത് പോലെ അവരെല്ലാം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഭക്തരാണ്. ഈ ഭൂമിയിൽ വസിക്കുന്നവരും ഇത്തരം ആസ്വാദനം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ലൈംഗികത, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്നിവകളിലൂടെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ സന്തോഷ അനുഭവം അനുകരിക്കുന്ന അവർ പരമോന്നതനായ ഭഗവാന് വേണ്ടിയുള്ള സേവനം പാടെ വിസ്മരിക്കുന്നു. എന്തു തന്നെയായാലും സ്വർഗീയ ലോകങ്ങളിലുള്ളവർ ഉന്നത നിലവാരത്തിലുള്ള ഇന്ദ്രിയ സുഖം ആസ്വദിക്കുമ്പോഴും പരമോന്നതനായ ജീവിയുടെ ശാശ്വതരായ സേവകരാണ് തങ്ങളെന്ന അവരുടെ പദവി വിസ്മരിക്കുന്നില്ല. പ്രഭുപാദ് 14ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നവസ്വവിവർഷേഷു ഭഗവാൻ നാരായണോ മഹാപുരുഷാണാം തദനുഗ്രഹായ ആത്മതത്വവ്യൂഹേനാത്മന്യാത്യപി സന്നിധീയതേ. നവസ്വവിവർഷേഷു ഭഗവാൻ നാരായണോ മഹാപുരുഷാണാം തദനുഗ്രഹായ ആത്മതത്വവ്യൂഹേനാത്മന്യാത്യപി സന്നിധീയതേ. ഈ 9 ഭൂഖണ്ഡങ്ങളിലും തന്റെ ഭക്തരോട് കാരുണ്യം പ്രകടിപ്പിക്കുന്ന പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ നാരായണൻ അദ്ദേഹത്തിന്റെ വാസുദേവൻ, സംകർഷ്ണൻ, പ്രത്യുഗ്നൻ, അനിരുദ്ധൻ എന്നീ 4 തത്വങ്ങളിൽ വിസ്തരിക്കുന്നു. ഈ രീതിയിൽ അദ്ദേഹം തന്റെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുവാൻ അവർക്ക് സമീപം നിലകൊള്ളുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ ആധ്യാത്മിക ലോകത്തിലല്ലാത്ത ഒരിടത്തും അദ്ദേഹത്തിന്റെ വ്യക്തിരൂപത്തിൽ നേരിട്ട് ആരാധിക്കാൻ കഴിയാത്തതിനാൽ ദേവന്മാർ പരമോന്നതനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ വിഭിന്ന വിഗ്രഹ രൂപങ്ങളിൽ അർച്ചാവിഗ്രഹങ്ങളായി ആരാധിക്കുന്നതായി ഇത് സംബന്ധിച്ച് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ നമ്മളെ അറിയിക്കുന്നു. ഭൗതിക ലോകത്തിൽ ഭഗവാൻ എല്ലായ്പ്പോഴും അർച്ചാവിഗ്രഹമായി അഥവാ ക്ഷേത്രത്തിലെ വിഗ്രഹ രൂപത്തിൽ ആരാധിക്കുന്നു. അർച്ചാവിഗ്രഹവും യഥാർത്ഥ വ്യക്തിയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതിനാൽ പൂർണ്ണ ഐശ്വര്യങ്ങളിൽ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ ആരാധിക്കുന്ന ഒരുവൻ ഈ ഗ്രഹത്തിൽ പോലും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെടുന്നതായി നിസ്സംശയം മനസ്സിലാക്കപ്പെടുന്നു. ശാസ്ത്രങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് പോലെ അർച്ചേ വിഷ്ണു ശിലാദിർ ഗുരുഷു നരമതി.
അർച്ചേ വിഷ്ണു ശിലാദിർ ഗുരുഷു നരമതിഹി. ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ ആരും കല്ലായോ ലോഹമായോ കാണരുത്. അതുപോലെ ആധ്യാത്മിക ഗുരുവിനെ ഒരു സാധാരണ ജീവിയായും കാണരുത്. ഒരുവൻ ഈ ശാസനം കർശനമായി പിന്തുടർന്ന് പരമദിവോത്ത പുരുഷനായ ഭഗവാനെ അപരാധമില്ലാതെ ആരാധിക്കണം. ആധ്യാത്മിക ഗുരു ഭഗവാന്റെ നേരിട്ടുള്ള പ്രതിനിധിയാണ്. ആരും അദ്ദേഹത്തെ സാധാരണ മനുഷ്യജീവിയായി പരിഗണിക്കരുത്. വിഗ്രഹാരാധനയിലെയും ആധ്യാത്മിക ഗുരുവിന്റെ ആരാധനയിലെയും അപരാധങ്ങൾ ഒഴിവാക്കി ഒരുവനെ ആധ്യാത്മിക ജീവിതത്തിൽ കൃഷ്ണാബോധത്തിൽ പുരോഗതി നേടാൻ കഴിയും. ഇത് സംബന്ധിച്ച് ലഘു ഭാഗവതാമൃതത്തിൽ താഴെ പറയുന്ന ഉദ്ധരികൾ കാണപ്പെടുന്നു. പത്മേതു പരമവ്യോംന പൂർവാദ്യോദിച്ചതുഷ്ടയേ വാസുദേവാദയോ വ്യൂഹശ്ചദ്വാരാ കഥിതാക്രമാത് തഥാ പാദവിഭൂതേ ച നിവസന്തി കർമാദിമേ ജലാവതിസ്തവൈകുണ്ഠസ്ഥിതദേവതീപുരേ സത്യോർദേ വൈഷ്ണവേ ലോകേ നിത്യാക്യേ ധാരകാപുരേ ശുദ്ധേതാദുത്തരേ ശ്വേതദ്വീപേ ചൈരാവതീപുരേ ക്ഷീരാംബുധി സ്ഥിതാന്തേ ക്രോധപര്യങ്കദാമിനി സ്തുതീയേ ക്വചിത്തന്ത്രേ നവവ്യൂഹാത് പ്രകീർത്തിതാ ചദ്വാരോ വാസുദേവാദ്യ നാരായണ നരസിംഹോ ഹയഗ്രീവോ മഹാക്രോഡാ ബ്രഹ്മാചേതി നവോദിതഃ തത്ര ബ്രഹ്മാദു വിജ്ഞേയ പൂർവോക്ത വിദയാ ഹരിഃ. ഭഗവാൻ ആധ്യാത്മിക ലോകത്തിൽ എല്ലാ ദിക്കുകളിലും സ്വയം വിസ്തരിക്കുകയും വാസുദേവൻ, സംകൃഷ്ണൻ, പ്രത്യുപ്നൻ, അനിരുദ്ധൻ എന്നീ രൂപങ്ങളിൽ ആരാധിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അതേ ഭഗവാൻ അദ്ദേഹത്തിന്റെ സൃഷ്ടിയുടെ 4/1 മാത്രമുള്ള ഭൗതിക ലോകത്തിൽ വിഗ്രഹമായി ആരാധിക്കപ്പെടുന്നു. വാസുദേവനും സംകൃഷ്ണനും പ്രത്യുപ്നനും അനിരുദ്ധനും ഈ ഭൗതിക ലോകത്തിൽ 4 ദിശകളിലായി സന്നിധരാണ്. ഈ ഭൗതിക ലോകത്തിൽ ജലത്താൽ ആവൃതമായൊരു വൈകുണ്ഠ ലോകമുണ്ട്. ആ ഗ്രഹത്തിൽ വേദവതി എന്ന സ്ഥലത്താണ് വാസുദേവൻ സ്ഥിതി ചെയ്യുന്നത്. സത്യലോകത്തിന് മീതെ സ്ഥിതി ചെയ്യുന്ന വിഷ്ണു ലോകം എന്ന സ്ഥലത്ത് സംകർഷണനും സന്നിഹിതനാണ്. അതുപോലെ ദ്വാരകാപുരിയിൽ പ്രത്യുപ്നനാണ് പ്രബലൻ. ശ്വേതദ്വീപ് എന്ന ദ്വീപിൽ ഒരു പാൽക്കടലും അതിന് മധ്യത്തിലായി ഐരാവതീപുരം എന്നൊരു സ്ഥലവും ഉണ്ട്. അവിടെ അനന്തനു മീതെ അനിരുദ്ധൻ ശയിക്കും. ചില സ്വാത്തുതന്ത്രങ്ങളിൽ 9 വർഷങ്ങളുടെയും അവയിൽ ഓരോന്നിനും ആരാധിക്കപ്പെടുന്ന പ്രബല ദേവന്മാരുടെയും ഒരു വർണ്ണനയുണ്ട്. വാസുദേവൻ, സംകൃഷ്ണൻ, പ്രത്യുപ്നൻ, അനിരുദ്ധൻ, നാരായണൻ, നരസിംഹൻ, ഹയഗ്രീവൻ, മഹാവരാഹം, ബ്രഹ്മാവ്. ഇതുമായി ബന്ധപ്പെട്ട് പരാമർശങ്ങളിലെ ബ്രഹ്മാവ് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാണ്. ബ്രഹ്മദേവന്റെ പദവിക്ക് യോജ്യനായ ഒരു ഭരണാധികാരി ലഭ്യമാകാതെ വരുമ്പോൾ ഭഗവാൻ സ്വയം ബ്രഹ്മദേവന്റെ പദവി ഏറ്റെടുക്കുന്നു. തത്ര ബ്രഹ്മാതു വിജ്ഞേയ പൂർവോക്ത വിദയാ ഹരി. ഇവിടെ പ്രതിപാദിക്കുന്ന ബ്രഹ്മാവ് ഹരി തന്നെയാകുന്നു. ശ്രീ പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പ്രഭുപാദ് की जय. महाराज हरे गौर को नाम हरे हरे कृष्ण.
ഇവിടെ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മേരു പർവ്വതത്തിന് മുകളിൽ നിന്നും അനേകം നദികള് ഒഴുകുന്നതായിട്ട് പറയുന്നു. നൂറുകണക്കിന് ശാഖകളായിട്ട് പ്രവഹിക്കുന്നതായിട്ട് പറയുന്നു. അപ്പോ നേരത്തെ പറഞ്ഞു ജംബുദ്വീപിലെ അല്ലെ ഭാരതവർഷം എന്നുള്ള വർഷത്തിലാണ് നമ്മൾ ഉള്ളത്. അതുപോലുള്ള 8 വർഷങ്ങളെ 8 രാജ്യങ്ങളെ കുറിച്ച് നമ്മൾ ഭാരത രാജ്യം എന്ന് പറയും അല്ലെ, ഭാരതവർഷം അപ്പൊ അതുപോലെ 8 വർഷങ്ങൾ 8 രാജ്യങ്ങളെ കുറിച്ച് പറയുന്നു, 8 ലോകങ്ങളെ കുറിച്ച്. അപ്പോ അതിലുള്ളവർക്കെല്ലാം വളരെയേറെ ശക്തിയും ആയുസ്സും ഒക്കെ കൂടുതലാണെന്ന് പറയും ഈ ഭാരതവർഷത്തിലുള്ളവരെക്കാളും. അപ്പോ എങ്കിലും പറയുന്നു, പൂന്താനം തിരുമേനിയുടെ ജ്ഞാനപ്പാനയിലൊക്കെ പറയുന്നു അല്ലെ, മറ്റു ഖണ്ഡങ്ങൾ 8ലുമുള്ളവരും ഭാരത ഖണ്ഡത്തിൽ ഒരു പുല്ലായിട്ടെങ്കിലും പിറക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റുള്ള ഖണ്ഡങ്ങളിലൊക്കെ ഭാരതവർഷത്തെ ഉപേക്ഷിച്ച് മറ്റുള്ളതിലൊക്കെ ധാരാളം കൂടുതൽ ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള വാദികളൊക്കെ ഉണ്ട്, ധാരാളം ശക്തിയുണ്ട്. എന്നാലേ അവർക്കെല്ലാം അവിടുന്ന് കർമ്മഫലം തീർത്തിട്ട് ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ദേവലോകത്തിലുള്ളവരും മറ്റുള്ള ഖണ്ഡങ്ങളിലുള്ളവരും ഒക്കെ എന്താണ് ഭാരതഭൂമിയിൽ വന്നിട്ട് ജനിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ പ്രഭാതർ ഭാവാർത്ഥ പറയുന്നു, ആസ്വാദനത്തിലുള്ള സ്വർഗീയ സ്ഥലങ്ങൾ 3ആയി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ദിവ്യമായ സ്വർഗീയ ലോകം, മറ്റൊന്ന് ഭൂമിയിലെ തന്നെ സ്വർഗതുല്യമായിട്ടുള്ള സ്ഥലങ്ങൾ, മറ്റൊന്ന് അധമലോകങ്ങളിൽ കാണുന്ന സ്വർഗീയ ലോകങ്ങൾ. ഇപ്പോ അധമലോകങ്ങൾ എന്ന് വെച്ചാൽ എല്ലാം മോശപ്പെട്ട അധമലോകത്തില് അല്ലെ, സുതലം എന്ന ലോകത്തില് ബലി മഹാരാജാവ് വാഴുന്നു. ആ ബലി മഹാരാജാവിന്റെ ഐശ്വര്യത്തെ കുറിച്ച് പറയുന്നു. ഇന്ദ്രനോളം തന്നെ ഐശ്വര്യത്തിലാണ് അവിടെ ബലി മഹാരാജാവ് വാഴുന്നത്, ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ 3 വിഭാഗങ്ങളായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു. ഭാരതവർഷം ഒഴികെയുള്ള ഈ 8 വർഷങ്ങൾ ഭൂമിയിലെ സ്വർഗീയ സ്ഥലങ്ങളാണ്. ബാക്കിയെല്ലാം മറ്റ് 8 ഖണ്ഡങ്ങളും സ്വർഗീയ ഗ്രഹങ്ങളാണ്, സ്വർഗീയ ലോകങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് മാത്രമേ നരകീയ ലോകമുള്ളൂ, അവിടെയാണ് നമ്മൾ വന്നിട്ട് ജനിച്ചിട്ടുള്ളത് അല്ലെ. എന്തെങ്കിലും ഇത് എല്ലാവർക്കും ഭക്തി ചെയ്തുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ പ്രയോജനമുണ്ട്, വലിയൊരു കാര്യമുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. എന്താണ്, നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാല് ഉപരിലോകങ്ങളിലേക്കൊക്കെ പോവാം. അപ്പോ അതിന്റെ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ എന്താണ്, വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ജനിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയും. സ്വർഗീയ ലോകങ്ങളിൽ വസിക്കുന്ന വ്യക്തികൾ അവരുടെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ഭൂമിയിലേക്ക് മടങ്ങി വരും. ഈ രീതിയിൽ അവർ സ്വർഗീയ ലോകങ്ങളെ ഉയർത്തപ്പെടുകയും വീണ്ടും ഭൂമിയിലേക്ക് നിപതിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ ബ്രഹ്മാണ്ഡ ഭ്രമണം, പ്രപഞ്ചത്തിലുടനീളം മുകളിലേക്കും താഴേക്കുമുള്ള അലച്ചിൽ എന്നറിയും. നമ്മൾ നേരത്തെ കുറച്ച് മുന്നേ ഉള്ള അധ്യായത്തില് പഠിക്കുകയുണ്ടായി അല്ലെ, മുകളിലേക്കും താഴേക്കും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ യാത്രയിൽ ഒരു അവസാനം ഉണ്ടാക്കേണ്ടെങ്കിൽ എന്താണ്, ഭഗവാനെ ശരണം പ്രാപിക്കണം. ഇവിടെ ശ്രീചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്നാണ്, ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തി. ഇങ്ങനെ അനേക ജന്മങ്ങള് അനേക ബ്രഹ്മാണ്ഡങ്ങളിലെ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഒരു ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണഭക്തി ലഭിക്കുന്നത് എന്ന് പറയും. ബുദ്ധിയുള്ളവർ
ബുദ്ധിയുള്ളവർ, മറ്റു വാക്കുകൾ ബുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ലാത്തവർ മുകളിലേക്കും താഴേക്കും മലിഞ്ഞു തിരിയുന്ന പ്രക്രിയയിൽ സ്വയം ബന്ധിതരാകില്ല. ഭഗവാന്റെ ഭക്തിയുടെ സേവനം സ്വീകരിക്കുന്നതിനാൽ അവർക്ക് പ്രപഞ്ചത്തിന്റെ ആവരണം ഭേദിച്ച് ആധ്യാത്മിക രാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. അപ്പോൾ അവർ വൈകുണ്ഠ ലോകത്തിൽ അഥവാ കൃഷ്ണ ലോകത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ സ്ഥിരത. ഒരു ഭക്തൻ ഒരിക്കലും ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയോ വീണ്ടും അധമലോകത്തിലേക്ക് താഴ്ത്തപ്പെടുകയും ചെയ്യുന്ന പ്രക്രിയയാൽ വശീകരിക്കപ്പെടുകയില്ല. എന്താണ്? ധാരാളം പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉപരിലോകങ്ങളിൽ പോയിട്ട് ധാരാളം സുഖങ്ങൾ അനുഭവിക്കാം, അല്ലെ? വീണ്ടും ആ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ ഇവിടേക്ക് തന്നെ തിരിച്ചു വരേണ്ടത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ധാരാളം പുണ്യങ്ങൾ ചെയ്തുകൊണ്ടും രക്ഷപ്പെട്ടു പോവില്ല, അല്ലെ? കുറച്ചു കാലം സുഖസൗകര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചു വരും. എന്നാൽ ആരാണോ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത് അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായിട്ട് ഇല്ല. ഇപ്പൊ ബുദ്ധിയുള്ള ആൾക്കാർ എന്താ പറയുന്നത്? ഈ മേലോട്ടും താഴോട്ടും വരാനും പോകാനുമുള്ള ആ ഒരു കാര്യങ്ങൾക്കായിട്ട് പരിശ്രമിക്കില്ല, ഫലേച്ഛ കർമ്മങ്ങൾ ചെയ്യില്ല. അവരെന്താണ്? ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ സ്വീകരിക്കുന്നു, അതുകൊണ്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. പ്രപഞ്ചത്തിൽ അലിഞ്ഞു തിരിയുന്ന ജീവസത്തുക്കൾ ഏറ്റവും ഭാഗ്യവാനായ ഒരുവൻ ബ്രഹ്മദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ പ്രതീതിയുമായി ബന്ധത്തിലാവുകയും തദ്വാര അവന് ഭക്തി സേവന നിർവഹണത്തിനുള്ള അവസരം ലഭ്യമാവുകയും ചെയ്യും. കൃഷ്ണന്റെ അനുഗ്രഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ ഒരു ഗുരുവുമായി, കൃഷ്ണന്റെ യഥാർത്ഥ പ്രതീതിയുമായി ബന്ധത്തിലാകുന്നു. അപ്പൊ എന്താണ് ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത്? ഭഗവാന്റെ പ്രതീതിയാണ്. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ നന്നായി നിർവഹിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരെന്താണ്? ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുവാനായിട്ട് പറയും. ഇപ്പോ ശാസ്ത്രങ്ങളിൽ പറയുന്നു ഗുരു എന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിയല്ല. നമ്മളിപ്പോ എടുത്തിട്ടുള്ള ആ ശ്ലോകത്തിൽ പറയുകയുണ്ടായി. എന്താണ്? വിഗ്രഹത്തെ ഒരു ശിലയായിട്ട് കരുതുകയോ അതുപോലെ ആധ്യാത്മിക ഗുരുവിനെ ഒരു സാധാരണ വ്യക്തിയായിട്ട് കരുതുകയോ ചെയ്യുന്നവര് പാപികളായിട്ടുള്ളവരാണ്. അവര് നരകത്തിൽ എത്തിച്ചേരുമെന്ന് ശാസ്ത്രങ്ങൾ പറയും. അർച്ചേ വിഷ്ണു ശിലാതിർ ഗുരുഷു നരമതി വൈഷ്ണവേര ജാതി ബുദ്ധി. അപ്പൊ അത് ശാസ്ത്രങ്ങൾ പറയും. ഒരു വിഗ്രഹത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു രൂപത്തെ വെറും ശിലയായിട്ട് കരുതുന്നത്, അതുപോലെ ആധ്യാത്മിക ഗുരുവിനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കണക്കാക്കും. അങ്ങനെയുള്ളവര് നരകത്തിലേക്ക് പോകുമെന്നാണ്. നമ്മൾ നേരത്തെ പഠിച്ചു ബുദ്ധിമാന ഹിതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ, അല്ലെ? സാക്ഷി ഗോപാലനായിട്ട് നടന്നു കൊണ്ടുപോകുന്നുണ്ടായി, അല്ലെ? ആ ഭക്തൻ പറയുകയുണ്ടായി, ഭഗവാനെ അങ്ങേക്ക് സംസാരിക്കുവാൻ സാധിക്കുമെങ്കിലേ അങ്ങേക്ക് എന്റെ കൂടെ ജഗന്നാഥപുരിയിലേക്ക് വരാനും സാധിക്കും, അല്ലെ? വൃന്ദാവനത്ത് നിന്ന് നടന്ന് ഭഗവാൻ ജഗന്നാഥപുരിയിൽ എത്തിച്ചിരിക്കും. അപ്പോ നമ്മുടെ വിശ്വാസമാണ് പ്രധാനം, അല്ലെ? നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ സേവിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ. യഥാമാം പ്രപത്യന്തേ താം തദൈവ ഭജാമി. ചില ആൾക്കാരൊക്കെ അങ്ങനെയുണ്ട്. എന്താണ്? അതൊരു കല്ലായിട്ടോ പ്രതിമയായിട്ടോ കാണുന്നു. അതുകൊണ്ട് അവർക്ക് അതിനോട് കൂടുതൽ താല്പര്യമുണ്ടാവും. ചില ആൾക്കാരൊക്കെ ഉണ്ട് ബിസിനസ് ചെയ്യുന്നവർ. ഭഗവാന് ചന്ദനത്തിരിയൊക്കെ ആകുമ്പോൾ വില കൂടിയ പാക്കറ്റ് 200-300 രൂപയുടെ ഒക്കെ പാക്കറ്റ് അവിടെ വിൽക്കും. എന്നാൽ യാതൊരു മണവുമില്ല ലോ ക്ലാസ് ബത്തിയൊക്കെ ഭഗവാന് കത്തി. അപ്പൊ അവരെന്ത് വിചാരിക്കുന്നത്? അങ്ങനെ മതി. അപ്പൊ അവരുടെ ജീവിതത്തിലും അത്രയേ സുഗന്ധം ഉണ്ടാവുള്ളൂ. ഭഗവാൻ എങ്ങനെ നമ്മൾ നൽകുന്നോ അതിനനുസരിച്ചിട്ടുള്ള ഭഗവാൻ നമുക്ക് നൽകും, അല്ലെ? നമ്മൾ നേരത്തെ ഭഗവാൻ അവിടെ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ പോയപ്പോഴവിടെ ഒരു സ്ത്രീ ഭഗവാന് പാത്രത്തില് മണ്ണ് വാരിയിട്ട് കൊടുത്ത ഒരു ലീലയെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിക്കുന്നുണ്ടായി, അല്ലെ? സത്യല ഏകാദശിയുടെ മഹാത്മ്യത്തെ കുറിച്ച്. അതിന്റെ ഇപ്പൊ തിരിച്ചെന്താണ്? എല്ലാവർക്കും ഭഗവല്ല ധാമത്തിലെത്തിയപ്പോ അവിടെ എന്താണ്? ചിന്താമണി പ്രകൃതി ചിന്താമണി കൊട്ടാരങ്ങളാണ്, അല്ലെ? അവിടെ പോയപ്പോ ഈ സ്ത്രീക്ക് മാത്രം ഒരു കുടില്. എന്താണ് കാര്യം ചോദിച്ചപ്പോഴും എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ? നീ
എനിക്ക് മണ്ണാണ് തന്നിട്ടുള്ളത് കുറച്ച്, അതുകൊണ്ട് നിനക്ക് മണ്ണിന്റെയാണ്. നിനക്ക് എല്ലാവരെയും പോലെ വേണമെങ്കിൽ എന്താണ്, നീ ദേവന്മാരിൽ നിന്നും ദേവപത്നിമാരിൽ നിന്നും സത്തില ഏകാദശിയുടെ മഹാത്മ്യം കേൾക്കുകയാണെങ്കിൽ നിനക്കും അതും ഇതുപോലുള്ള ഭവനം ലഭിക്കും പറയും. അപ്പോ അതൊരു ചെറിയൊരു ഉദാഹരണം മാത്രം. ഭഗവാനെ നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ കാണുന്നത്, നമ്മൾ സേവനം ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ട് ഭഗവാൻ നമ്മോട് പ്രതികരിക്കും അല്ലെ. നമുക്ക് വിശ്വാസം വേണം അല്ലെ. നമ്മൾ അർജുന ആചാര്യയുടെ ഒക്കെ ആ ലീലകളെ കുറിച്ച് പറഞ്ഞു അല്ലെ. യോഗക്ഷേമം വഹാമ്യഹം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അതിനെ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായില്ല, അത് തിരുത്തുകില്ല. എങ്ങനെ ഭഗവാൻ സ്വയം വഹിക്കും അല്ലെ. എന്നാൽ ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു. കൃഷ്ണനും ബലരാമനും സ്വയം വഹിച്ചുകൊണ്ട് തലച്ചുമുടായിട്ട് എന്താ ചുമലി വഹിച്ചുകൊണ്ട് അല്ലെ അരിയും മറ്റുള്ള ധാന്യങ്ങളും മറ്റുള്ള പഴങ്ങളും പച്ചക്കറിയും പലഹാരങ്ങളും ഒക്കെ കൊണ്ട് കൊടുക്കുകയുണ്ടായി അല്ലെ. സ്വയം ഭഗവാൻ വഹിച്ചു അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ ചെയ്തിരിക്കും. അത് കാണിച്ചു കൊടുക്കുകയുണ്ടായി അർജുനാചാര്യൻ അല്ലെ. അദ്ദേഹത്തിന്റെ പത്നി കാണിച്ചു. അദ്ദേഹം ആ ഭഗവത്ഗീതയുടെ ആ വരികള് കുത്തി മാറ്റുകയുണ്ടായി അല്ലെ, വരച്ചിടുകയുണ്ടായി, അതിന്റെ തടയുകയുണ്ടായി. അത് ഭഗവാന്റെ പുറകില് ഭഗവാന്റെ ശരീരത്തില് മുറിവുണ്ടായിട്ടായിട്ട് കാണിച്ചു കൊടുക്കും. അപ്പോ ഭഗവാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടന്നിരിക്കും അല്ലെ. അപ്പൊ അതിൽ നമുക്ക് വിശ്വാസം വേണം. അപ്പൊ അതാണ് വളരെ പ്രധാനം അല്ലെ. ഭഗവാനെ കല്ലായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അതുപോലുള്ള അനുഭവങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഭഗവാനെ സാക്ഷാൽ പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള വ്രജേന്ദ്രനന്ദനായിട്ടുള്ള ആ ശ്യാമസുന്ദരനായിട്ടുള്ള ഭഗവാനായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള കാരുണ്യം ഭഗവാൻ. അപ്പോ അതുപോലെ തന്നെയാണ് ആധ്യാത്മിക ഗുരുവിനെ കുറിച്ചും പറയുന്നത്. ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്. അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തിയായിട്ട് കാണുന്ന ഒരാള് നരകത്തിലേക്ക് പതിക്കും, നരകത്തിൽ പോകുമെന്ന് പറയും. അതുപോലെ വൈഷ്ണവേര ജാതി ബുദ്ധി, ഞാൻ വലിയ വൈഷ്ണവനാണ്, മറ്റുള്ളവരെല്ലാം ഒന്നിനും കൊള്ളാത്തവരാണ്, ഞാൻ വലിയ പണ്ഡിതനാണ്, മറ്റുള്ളവരൊന്നും അല്ലെ, ഞാൻ വലിയ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരാണ്, അവരൊക്കെ മറ്റുള്ള അമേരിക്കക്കാരനാണ്, റഷ്യക്കാരനാണ്, മറ്റുള്ളവരാണ്, ശൂദ്രനാണ് എന്നൊക്കെ. വൈഷ്ണവേര ജാതി ബുദ്ധി, ഉയർന്നവനാണ്, താഴ്ന്നവനാണ്, കറുത്തവനാണ്, വെളുത്തവനാണ്, ഇങ്ങനെയൊക്കെ തരംതിരിക്കുന്നത് അപ്പോ അങ്ങനെയുള്ളവരെ നരകത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തില് കൃഷ്ണാബോധം നല്ല രീതിയിൽ പരിശീലിക്കണമെങ്കിൽ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണമെന്ന് പ്രഭുപാദരോട് പറഞ്ഞു. അഭ്യൂഹങ്ങളിൽ മുഴുകുന്ന മായാവാദികൾക്കും കർമ്മഫലങ്ങൾ ഇച്ഛിക്കുന്നവനും ഒരിക്കലും ഗുരുവാക്കന്മാരാകാൻ ഒരു ഗുരുനിശ്ചയമായും കൃഷ്ണന്റെ നേരിട്ടുള്ള പ്രതിനിധിയും കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിൽ ഒരു വ്യതിയാനവും കൂടാതെ വിതരണം ചെയ്യുന്നവനുമായിരിക്കണം. അതിനാൽ ഏറ്റവും ഭാഗ്യവാനായ വ്യക്തിക്ക് മാത്രമേ ഗുരുവുമായി ബന്ധത്തിലാകാൻ കഴിയൂ. ഇവരെന്ത് ഒരു ഊഹാപോഹക്കാരനും മായാവാദിക്കൊന്നും കർമ്മഫലം ഇച്ഛിക്കുന്ന ആൾക്കൊന്നും ഒരു ഗുരുവായിട്ട് കഴിയാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ നേരിട്ടുള്ള പ്രതീതി അല്ലെ. അതാണ് 4 സമ്പ്രദായങ്ങൾ പറയുന്നത്. ഇതിൽ നിന്നാണ് 4 സമ്പ്രദായങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഗുരുവിനെ, ഏത് സമ്പ്രദായത്തിൽ നിന്നും ഗുരുവിനെ സ്വീകരിക്കുവാനായിട്ട്. അപ്പോ അല്ലാതെ ധാരാളം ഗുരുക്കന്മാരെ കാണാം. അവരൊക്കെ എന്താണ്, കപട ഗുരുക്കന്മാരാണ്. അവരുടെ ഗുരുവാരാണ് അങ്ങനെ ചോദിച്ചു പോയാൽ അവർക്ക് അങ്ങനെ ഒരു ഗുരു ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അതല്ല അല്ലെ, നമ്മള് ഗുരു, സാധു, ശാസ്ത്രം, അപ്പൊ ആ പരമ്പരയിൽ വരുന്ന ഒരു ഗുരുവിനെ സ്വീകരിക്കണം. അവർ പറയുന്നതൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളതായിരിക്കണം, ശാസ്ത്രങ്ങളിലുള്ളതായിരിക്കണം, അതുപോലെ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളതായിരിക്കണം. എങ്കിൽ നമുക്ക് ആ ഗുരുവിനെ വിശ്വസിക്കാം. അല്ലാതെ എന്തെങ്കിലും തോന്നുന്നത് പോലെ പറയുന്നത് ഒരു ഗുരുവല്ല അല്ലെ. അപ്പോ അങ്ങനെയുള്ള ഗുരുവിനെന്താണ്, നമ്മളെ ഈ താഴേട്ടും മുകളിലോട്ടുമുള്ള ഈ കറങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കും. സ്വർഗീയ ഗ്രഹങ്ങളുടെ 3 വിഭാഗങ്ങളിൽ നിന്ന് ഭൗമസ്വർഗമായി ഭാരതവർഷത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന പ്രദേശത്ത് ചിലപ്പോൾ അംഗീകരിക്കുന്ന ഈ മേഖലയിൽ ഭൗതികേന്ദ്രങ്ങളുടെ ആസ്വാദനത്തിലുള്ള സകല സൗകര്യങ്ങളും, പക്ഷേ വിശുദ്ധനായ ഒരു അതീന്ദ്രിയവാദിയുടെ വ്യാപാരം അതല്ല. പരിശുദ്ധനായ ഒരു അതീന്ദ്രന്റെ ഇടപാടുകളെ കുറിച്ച് രൂപഗോസ്വാമി താഴെ പറയുമ്പോൾ അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാപ്തം
ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിയുക്തമ. ഒരുവൻ ഫലേച്ഛ കർമ്മങ്ങളോട് ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും തത്വശാസ്ത്രപരമായ ഊഹാഭോഗങ്ങൾ നടത്താതെയും പരമോന്നതനായ ഭഗവാൻ കൃഷ്ണന് വേണ്ടി അതീന്ദ്രിയ പ്രേമസേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് പരിശുദ്ധമായ ഭക്തി സേവനം എന്ന് വിളിക്കുന്നത്. കൃഷ്ണനെ സന്തുഷ്ടനാക്കുന്നതിന് വേണ്ടി പൂർണ്ണമായി ഭക്തി സേവനത്തിൽ മുഴുകുന്നവർക്ക് സ്വർഗീയ സ്ഥലങ്ങളുടെ 3 വിഭാഗങ്ങളായ ദിവ്യസ്വർഗം, ഭൗമസ്വർഗം, ബിലസ്വർഗം എന്നിവയിൽ താല്പര്യമുണ്ടാവില്ല. നമ്മൾ നേരത്തെ വൃത്രാസുരന്റെ പ്രാർത്ഥനയൊക്കെ കുറിച്ചു. നാഗപൃഷ്ടം നജ പാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം നയോഗസിദ്ധിർ പുനർഭവം വാ സമഞ്ജസത്വാവിരഹേ. എനിക്ക് അതിൻ്റെ അകത്ത് വൃത്രാസുരൻ പറഞ്ഞു, എനിക്ക് സ്വർഗലോകത്തിന്റെ അധിപനാവണ്ട, എനിക്ക് ഈ ഭൂമിയുടെയും അധിപനാവണ്ട, എനിക്ക് പാതാള ലോകങ്ങളുടെയും അധിപനാവേണ്ട, എനിക്ക് അഷ്ടസിദ്ധികളും ആവശ്യമില്ല. അങ്ങേ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോക്ഷം പോലും ആക്കും. ഒരു ഭക്തൻ ഒരിക്കലും ഇങ്ങനെയുള്ള സ്വർഗീയ ലോകങ്ങളിലെ സുഖങ്ങള് ആഗ്രഹിക്കുന്നില്ല. അവരെന്താണ് പൂർണ്ണമായിട്ടും ഭക്തി സേവനത്തിൽ മുഴുകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എട്ട് വർഷങ്ങളിൽ അഥവാ 8 ഭൂഖണ്ഡങ്ങളിൽ ഭൂമിയുടെ കണക്കനുസരിച്ച് മനുഷ്യജീവികൾ 10,000 സംവത്സരം ജീവിക്കും. എല്ലാ ഭൂനിവാസികളും മിക്കവാറും ദേവന്മാരെ പോലെയാണ്. അവർക്ക് 10,000 ഗജങ്ങളുടെ ശാരീരിക ശക്തി. അപ്പൊ മറ്റു ഖണ്ഡങ്ങളിൽ അവരെ കുറിച്ച് എന്താ പറയുന്നത്, അവർ 10,000 കണക്കിന് വർഷങ്ങള് ജീവിക്കുന്നു. നമ്മളെന്താണ് ഈ ഭാരതഖണ്ഡത്തിലുള്ളവരെന്താണ് പ്രായേണ അല്പായുഷ്യാസഭ്യാകലോസ്, അല്പായുസ് അല്ലെ, കുറഞ്ഞു 100 ശാസ്ത്രപ്രകാരം കലിയുഗത്തിലെ ആയുസ്. എന്നാല് കുറഞ്ഞു അല്ലെ 90, 80, 70, 60 ഇങ്ങനെ കുറഞ്ഞു വരുന്നതാണ്. അപ്പോ എന്താണ് അത്രയും ആയുർദൈർഘ്യം കുറയുന്നു. അതുപോലെ അവര് എന്താ പറയാ, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരാണ്, നിർഭാഗ്യവാന്മാരാണ്. ഭഗവതും പറയുന്നതാണ് പ്രായേണ അല്പായുഷ്യ കലോസ്മിനി യുഗേജന മന്ദാസു മന്ദമതയാ മന്ദഭാഗ്യാവ. അവര് ഭാഗ്യഹീനരാണ്, ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ്, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഇപ്പോ ഭാരതഖണ്ഡത്തിലെ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് എന്താണ്, മറ്റ് 8 ഖണ്ഡങ്ങളിലുള്ളവർക്കും 10,000 കണക്കിന് വർഷങ്ങൾ ആയുസുണ്ട്. അവർ ദേവന്മാരെ പോലെയാണെന്ന് പറയും. അതുപോലെ തന്നെ 10,000 ആനകളുടെ ശക്തി ഉണ്ട് അവർക്ക് എന്ന് പറയും. തീർച്ചയായും അവരുടെ ശരീരങ്ങൾ ഇടിമിന്നൽ പോലെ അതിക്രമണം. അവരുടെ യൗവനകാലം വളരെ ആനന്ദപ്രദവും. ശ്രീപുരുഷന്മാർ ദീർഘകാലം ലൈംഗിക സംയോജനം ആസ്വദിക്കുകയും വർഷങ്ങളോളം നീളുന്ന ഇന്ദ്രിയാഗ്രഹം ജീവിതകാലങ്ങളിൽ ഒരു വർഷം അവസാനിക്കുമ്പോൾ ഭാര്യ ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്ന അപ്രകാരം സ്വർഗീയ മേഖലകളിൽ ജീവിക്കുന്നവരുടെ സന്തോഷത്തിന്റെ നിലവാരം ശരിക്കും ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യജീവികളുടെ ഇതിന് തുല്യമാണ്. നേരത്തെ പറഞ്ഞു സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം അല്ലെ. സത്യയുഗത്തിലൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങള് ആൾക്കാർ ജീവിച്ചിരുന്നു പറയും. അത് കഴിഞ്ഞ് വന്ന ത്രേതായുഗത്തിൽ 10,000 കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദ്വാപര ആകുമ്പോഴേക്ക് 10,000 വർഷമുള്ളത് 1000 ചുരുക്കപ്പെട്ടു അല്ലെ. കലിയാകുമ്പോഴേക്ക് എന്താണ് 1000 100 എന്നായി. 100 എന്നുള്ളത് കുറഞ്ഞ് വരുന്നതാണ്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ യുഗങ്ങൾ 4ആണ്. സത്യയുഗത്തിൽ ജനങ്ങൾ വളരെ പുണ്യവാന്മാരായിരുന്നു. എല്ലാവരും ആധ്യാത്മിക ജ്ഞാനത്തിനും ഈശ്വര സാക്ഷാത്കാരത്തിനും വേണ്ടി നിഗൂഢ യോഗം പരിശീലിച്ചിരുന്നു. എല്ലാവരും ധ്യാന നിമഗ്നരായിരുന്നില്ല. ആർക്കും ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ത്രേതായുഗത്തിൽ ജനങ്ങൾ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാതെ ഇന്ദ്രിയസുഖം അനുഭവിച്ചിരുന്നു. ദ്വാപരയുഗത്തിൽ ഭൗതികമായ ദുഃഖങ്ങളും ദുരിതങ്ങളും ആരംഭിച്ചിരുന്നെങ്കിലും അവ കഠിനങ്ങളായിരുന്നില്ല. കലിയുഗത്തിന്റെ ആരംഭത്തോടെയാണ് യഥാർത്ഥത്തിൽ ഭൗതിക ദുഃഖങ്ങൾ കഠിനമായത്. ഈ കലിയുഗത്തിലാണ് ഏറ്റവും ദുഃഖങ്ങൾ ഉള്ളത്, ഏറ്റവും പ്രയാസങ്ങൾ ഉള്ളത് വരുന്നത്. മറ്റ് യുഗങ്ങളിലൊക്കെ നല്ലതായിരുന്നു മറ്റു യുഗങ്ങൾ ഈ കലിയുഗത്തെ വെച്ച് നോക്കുമ്പോഴെന്ന് പറഞ്ഞു അല്ലെ. ഇതിലും കലിയുഗത്തില് നല്ലൊരു കാര്യം മാത്രം അല്ലെ, എന്താ പറയുന്നത്, ഭഗവാന്റെ നാമജപം കൊണ്ട് തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. ശ്രീമദ് ഭാഗവതം പറയുന്നത് അല്ലെ, ഖലോർ ദോഷ നിതേരാജൻ അസ്തിയേകോ മഹാഗുണാൻ കീർത്തനായ കൃഷ്ണസ്യ മുക്ത സംഘം വരം. കലിയുഗം അത്യന്തം ദുരിതങ്ങൾ നിറഞ്ഞതാണെങ്കിലും എന്നാലും ഒരേ ഒരു നല്ല കാര്യമുണ്ട്. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കും. ഓക്കെ, ബാക്കി ഭാഗങ്ങള് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇപ്പോ ഗംഗയെ കുറിച്ച് പറഞ്ഞു, ഗംഗാ നദിയെ കുറിച്ചാണ് നേരത്തെ കേട്ടത് അല്ലെ. ഇപ്പോ അതിലെ ഗംഗ അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലയില്
എങ്ങനെയാണോ യമുനാ നദി അതിന്റെ ഭാഗമാകുന്നത്, അതുപോലെ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ ഗംഗയാണ്. ആ ലീലയിൽ മുഴുവനായിട്ടും ശ്രീ ചൈതന്യ മഹാപ്രഭു ധാരാളം സമയം ചെലവഴിച്ചിരുന്നത് ഗംഗയുടെ തീരത്താണ്. യമുനയാണെന്ന് വിചാരിച്ചിട്ട് ഗംഗയിലെടുത്ത് ചാടുമായിരുന്നു. ഓ ഭഗവാൻ ആ ഒരു വൃന്ദാവനത്തിന്റെ ഒരു മൂടിലാവുമ്പോ എന്താണ്, ഗംഗാജലം കാണുമ്പോൾ അത് യമുനയാണെന്ന് വിചാരിച്ചിട്ട് അതിലെ കുളിക്കും, അതിലെ ലീലകൾ ചെയ്യുമായിരുന്നു. അപ്പോ ഗംഗ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി. ഇപ്പൊ വൃന്ദാവനത്തിൽ പോലും ഗംഗയുണ്ടായിരുന്നു. വൃന്ദാവനത്തിൽ ഒരു ഗംഗയുണ്ട്, ആർക്കെങ്കിലും അറിയോ അതിനെ? വൃന്ദാവനത്തിൽ യമുനയാണ് എല്ലാ ഭാഗങ്ങളിലും, എന്നാലും ഒരു സ്ഥലത്ത് ഗംഗയുണ്ട്. ഏതാണത്? വൃന്ദാവനത്തില് വൃന്ദാവനത്തില് മാനസി ഗംഗ എന്ന് പറഞ്ഞിട്ടൊരു ഗംഗയുണ്ട്. ഭഗവാൻ നന്ദമഹാരാജാവിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അത് ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരിക്കലേ അവർ ലീലയെ കുറിച്ച് പറയുന്നു. ഒരിക്കലും നന്ദമഹാരാജാവ് ഒരു ലീലയെ കുറിച്ച് കേൾക്കാനിടയായി. ഒരിക്കൽ ഗരുഡൻ ഒരു പാമ്പിനെയും എടുത്തിട്ട് ഗംഗയുടെ മുകളിലൂടെ താഴ്ന്നു പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ആ പാമ്പിന്റെ വാലിന്റെ അഗ്രം ഗംഗയിൽ മുട്ടുകയുണ്ടായി, ഗംഗാജലത്തിൽ ടച്ച് ആവുകയുണ്ടായി. അപ്പൊ ഉടനെ പാമ്പിന്റെ ബാക്കി ഭാഗമൊക്കെ എന്താണ്, ഗരുഡന്റെ വായിലുള്ളത്. എന്നാൽ അതിന്റെ വാലിന്റെ ഭാഗം ഗംഗയിലെ ആ ജലത്തിൽ സ്പർശിക്കുകയുണ്ടായി. അപ്പൊ ഉടനെ അതിന് വിഷ്ണു രൂപം, എന്താ പറയാ, സാരൂപം, ഭഗവാന്റേത് പോലുള്ള ഒരു രൂപം ലഭിക്കുകയുണ്ടായി വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട്. പകുതി ഗരുഡന്റെ വായിലുള്ള, എന്നാലും ആ ഗംഗാജലം സ്പർശിച്ചു. അല്ലെ, ഗംഗ അത്രയും പവിത്രമായിട്ടുള്ളതാണ്, മോക്ഷം നൽകുന്നതാണ്. അപ്പോ അങ്ങനെ ഗരുഡൻ വിചാരിച്ച് എന്റെ ഭക്ഷണമാണ്, അല്ലെ, അങ്ങനെ അതിനെ ഗരുഡന് തന്നെ കൊണ്ടുപോയിട്ട് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവേണ്ടതായിട്ട് വന്നു. അപ്പൊ ഈ ലീലയെ കുറിച്ചിട്ട് നന്ദമഹാരാജാവ് കേട്ടപ്പോൾ നന്ദമഹാരാജ് പറഞ്ഞു, എനിക്ക് ഇപ്പോഴും ഗംഗയിൽ പോയിട്ട് കുളിക്കണം. അപ്പോ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു, ഇതെന്റെ പാദങ്ങൾ കഴുകിയിട്ട് വരുന്നതാണ് ഈ ഗംഗ, അതുകൊണ്ട് അവിടെ ഒന്നും പോകണ്ട, ഈ യമുനയിൽ നിങ്ങൾ കുളിച്ചാൽ തന്നെ മതി. ഇല്ല, പറ്റില്ല, എനിക്ക് ഗംഗയിൽ തന്നെ പോകണമെന്ന്. അപ്പൊ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഞാൻ വാമനമൂർത്തി ആയിരുന്നപ്പോൾ എന്റെ കാലിന്റെ നഖം തട്ടിയിട്ട് പൊട്ടിയിട്ടുള്ളതാണ് ഈ ഗംഗാജലം, ഇതാണ് വരുന്നത്. ഓ ഇതെന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വാസം എന്താണ്, നന്ദമഹാരാജാവിന് യശോദാമ്മയുടെ കൊച്ചു കുട്ടിയാണ്, അല്ലെ, അവർക്ക് ഭഗവാനല്ല, വാത്സല്യ ഭാവത്തിലാണ്, അല്ലെ, ഭഗവാൻ. ഓ അവസാനം ഭഗവാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങള് കഷ്ടപ്പെട്ടിട്ട് ഗംഗയിലേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ ഗംഗയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭഗവാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും അവിടെ ഗംഗ പ്രത്യക്ഷയാവുകയും ചെയ്തു. ഗംഗാദേവി, അതാണ് മാനസി ഗംഗയായിട്ടുള്ളത്. അവിടുന്നാണ് രാധാറാണിയൊക്കെ രാധാ കൊണ്ടുണ്ടാക്കാനായിട്ട് വെള്ളം കൊണ്ടുവന്നത്, അല്ലെ, ഗോപികമാരും രാധാറാണിയൊക്കെ മാനസി ഗംഗയിൽ പോയിട്ടാണ് ശ്യാമകുണ്ടി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഭഗവാൻ പറഞ്ഞു, എന്റെ ശ്യാമകുണ്ടെന്ന് കുറച്ച് വെള്ളം എടുത്തോളൂ വേണമെങ്കിൽ, അല്ലെ, ഇല്ല ഞങ്ങള് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാനസിക ഗംഗയിൽ പോയിട്ട് വെള്ളം, അല്ലെ, മാനസിക ഗംഗ ആരുണ്ടാക്കിയിട്ടുള്ളത്? ഭഗവാൻ തന്നെ. അപ്പൊ അങ്ങനെ ധാരാളം ലീലകൾ നടന്ന സ്ഥലങ്ങളുണ്ട് വൃന്ദാവനത്തിൽ. അതുപോലെ തന്നെ നന്ദമഹാരാജാവിനായിട്ട് വേറൊരു തീർത്ഥം കൂടി ഉണ്ടാക്കിയിട്ടുള്ളൊരു, അവിടെ എല്ലാ സപ്ത നദികളും അവിടേക്ക് വരികയുണ്ടായെന്ന് പറഞ്ഞു ഭഗവാൻ. നന്ദമഹാരാജാവ് ഇതുപോലെ സ്നാനം ചെയ്യാനായിട്ട് തീർത്ഥസ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് തയ്യാറായപ്പോൾ ഭഗവാൻ എല്ലാ പുണ്യനദികളെയും അവിടേക്ക് ക്ഷണിക്കുകയും അങ്ങനെ അവിടെ ആ ഒരു മഹാതീർത്ഥം ആയിട്ട് അത് മാറും. ഓക്കെ, ഇപ്പൊ ഭഗവാന്റെ കാരുണ്യമാണ്, അല്ലെ, ഭാഗവതം, ഗംഗ, ഇതൊക്കെ പറയും. ഇപ്പോ കലിയുഗത്തില് ഇപ്പോഴ് വളരെ നല്ല സമയമാണ് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ. ഈ അനേകം വർഷങ്ങൾ കഴിയുമ്പോൾ എന്താണ്, ഗംഗ അപ്രത്യക്ഷമാകും, ഭാഗവതമൊക്കെ ഇല്ലാതായിത്തീരും, അങ്ങനെ ഭാഗവത ധർമ്മങ്ങൾക്ക് ജപിക്കാൻ ആരും ഇല്ലാതായിത്തീരും. അപ്പൊ ഇതൊക്കെ അങ്ങനെ ഓരോരോ കാലങ്ങളെ ഇപ്പൊ പറയുന്നു. ഭാഗവതം പറയുന്നത് എന്താണ്, കലിയുഗമാണ് ഏറ്റവും മോശമായിട്ടുള്ള, അല്ലെ, കലഹത്തിന്റെയും കാപട്യത്തിന്റെയും ഒക്കെ യുഗമാണ് കലിയുഗം എന്ന് പറയുന്നത്.
ഇവിടെ നല്ലൊരു വഴി മാത്രമേ ഉള്ളൂ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനായിട്ട്. ഭഗവാനെ ശരണം പ്രാപിക്കുക. അതിനായിട്ട് നമ്മളൊരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുകയും ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ഭക്തി സേവനങ്ങളെ അനുഷ്ഠിക്കുകയും ചെയ്യും. ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरुराज की जय, कोई प्रमाण हरे कृष्ण। वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। गुरु वैष्णव की जय, श्रील प्रभुपाद की जय, गुरुराज की जय, हरे कृष्ण। ഓക്കെ, അപ്പോ ഇന്നലെ പ്രഭു ചോദിച്ചിരുന്ന ഒരു ഇത് എന്താണ് വാമനമൂർത്തി ചെയ്തിട്ടുള്ള മഹത്തായിട്ടുള്ള 3 കാര്യങ്ങളെ കുറിച്ച് അതിനെ കുറിച്ച് പറയുന്നത്, ഒന്ന് തന്നെ വാമനമൂർത്തി ഒറ്റ അടി കൊണ്ട് തന്നെ ഈ ഭൂമി മുഴുവനായിട്ട് അളന്നെടുക്കുകയുണ്ടായി. പിന്നെ രണ്ടാമത്തെ അടിയിൽ സ്വർഗലോകങ്ങളും എല്ലാം കീഴടക്കുകയും അതുപോലെ തന്നെ ആ വാമനമൂർത്തിയുടെ കാരുണ്യം കൊണ്ട് ഗംഗയെ ഭൂമിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഗംഗ എന്താണ്? ഈ എല്ലാ ഭക്തന്മാർക്കും എല്ലാ പാപികൾക്കും മുക്തി ലഭിക്കുവാനായിട്ട് ഭഗവാന്റെ കാരുണ്യം ഗംഗയായിട്ട് ഒഴുകും. പല 2 രീതിയിലും പറയുന്നു. വേറെ എന്താണ്? ബ്രഹ്മാവ് ആ ഭഗവാന്റെ പാദങ്ങൾ അഭിഷേകം ചെയ്തതാണെന്നായിട്ടും പറയുന്നു. എന്നാൽ കൂടുതലായിട്ട് എന്താണ്? വാമനമൂർത്തി ഇവിടെ പെരുവിരൽ ഇതിന്റെ നഖം തട്ടിയിട്ട് ആ ബ്രഹ്മാണ്ടത്തിന്റെ തോടുകൾ വെച്ചിട്ടുള്ളത്. അപ്പൊ അത് നേരത്തെ നമ്മൾ പറഞ്ഞു, ബ്രഹ്മലോകത്ത് നിന്ന് വരുന്നു, പിന്നെ സപ്തർഷികളുടെ ലോകത്തിലൂടെയൊക്കെ വരുന്നു എന്നുള്ള കാര്യം. അപ്പൊ അവരൊക്കെ അതിനെ സ്വീകരിച്ചിരുന്നു. ഓക്കെ, പിന്നീട് മൂന്നാമത്തതായിട്ട് പറയുന്നത് ഒരു ഭക്തൻ ഒരിക്കലും നാശമില്ല, ഭക്തനല്ല സംരക്ഷണം നൽകും എന്നുള്ള കാര്യം വാമനമൂർത്തി കാണിച്ചു തരികയുണ്ടായി. മഹാബലിക്ക് അല്പം അഹങ്കാരം ഉള്ളത് കൊണ്ടാണ് ഇന്ദ്രന്റെ സിംഹാസനം വരെ പിടിച്ചടക്കുവാനായിട്ട് ഒക്കെ ചെയ്തത്. അത് പ്രകാരമാണ് ഉപേന്ദ്രനായിട്ട് ഇന്ദ്രന്റെ അനുജനായിട്ട് ഭഗവാൻ തന്നെ വാമനമൂർത്തിയാണ്. എങ്കിലും ആ ഭക്തനെ സംരക്ഷിക്കുകയുണ്ടായി. സുതല ലോകത്തിലെ അവിടെ എല്ലാ സംരക്ഷണവും നൽകിയും ഇന്ദ്രനെയോളം തന്നെ സകല ഐശ്വര്യങ്ങളോടുകൂടി അദ്ദേഹത്തിന് അവിടെ കഴിയാനും സാധിക്കുന്നു. അവിടെ വാമനമൂർത്തി തന്നെ സ്വയം ദ്വാരപാലകനായിട്ട് അവിടെ നിൽക്കുന്നു. ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്നും വലിമഹാരാജാവിനെ സംരക്ഷിക്കുവാനായിട്ട്. ഈ കൃത്യങ്ങൾ ചെയ്തതായിട്ട് പറയുന്നു. ഒരടി കൊണ്ട് തന്നെ ഭൂമി നമ്മൾ ഈ ഭൂമിയെ കുറിച്ച്, ഓരോ ദ്വീപിനെ കുറിച്ചൊക്കെ പഠിക്കുന്നു, ഓരോ ദ്വീപിന്റെ യോജനയൊക്കെ പഠിക്കുന്നു ജംബുദ്വീപിനെയും അതുപോലെ മറ്റുള്ള ദ്വീപുകളെ. ജംബുദ്വീപിന്റെ വർണ്ണനയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സപ്തദ്വീപുകളുണ്ട് അതിൽ തന്നെ ഈ ജംബുദ്വീപിൽ തന്നെ അനേക പർവ്വതങ്ങളെ കുറിച്ചിട്ടും ചെറിയ ചെറിയ പർവ്വതങ്ങൾ, വലിയ പർവ്വതത്തെ കുറിച്ചും സുമേരു പർവ്വതത്തെ കുറിച്ചും ഇതിലൊക്കെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം അടങ്ങുന്ന ആ ഭൂമിയെ ഭഗവാൻ ഒരു ചുവട് കൊണ്ട് അളന്നെടുക്കുകയുണ്ടായി മുഴുവനായിട്ടും. അത്രയും വലിയ രൂപമായിട്ട് മാറിയിട്ട് ഭഗവാന്റെ ലീലകൾ അങ്ങനെയാണ് അല്ലെ. വൃന്ദാവനത്തിന് എന്താണ്? ഗോവർദ്ധനത്തെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് എടുത്തു നിർത്തി. ഇവിടെ തന്റെ ഒരു അടി കൊണ്ട്, കാൽ കൊണ്ട്, പാദം കൊണ്ട് മുഴുവനായിട്ട് അളന്നെടുക്കി. അപ്പൊ ഈ 3 ലീലകൾ ചെയ്യണ്ടായി. ഓക്കെ, പിന്നീട് മാലതി മാതാജി 2 ദിവസം മുന്നേ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗവതത്തിലുള്ള ഈ പിക്ചർ എന്താണ്? ഭഗവാന്റെ ഹയഗ്രീവ അവതാരം. നമ്മൾ ഇന്നത്തെ അതിൽ ഹയഗ്രീവനെ കുറിച്ചിട്ട് പറയുന്നു. 9 ഖണ്ഡങ്ങളുടെ 9 രൂപത്തിലുള്ള ഭഗവാന്റെ വിസ്തരണങ്ങളെ കുറിച്ച് പറയുന്നു. അതിൽ ഹയഗ്രീവനൊക്കെ പറയും അല്ലെ. അപ്പോ ഹയഗ്രീവ അവതാരം എടുത്തിട്ടുള്ളത് ഹയഗ്രീവൻ എന്നുള്ള പേരിൽ ഒരു അസുരൻ ഉണ്ടായിരുന്നു എന്ന് പറയും. അദ്ദേഹം ബ്രഹ്മാവ് ധ്യാനത്തിലായിരുന്നപ്പോൾ ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങൾ തട്ടിയെടുക്കുകയുണ്ടായിരുന്നു. ആ വേദങ്ങൾ തട്ടിയെടുക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വരം ലഭിച്ചിരുന്നു. എന്നെ പോലെ രൂപമുള്ള ഒരാൾക്ക് മാത്രമേ, വേറൊരു ഹയഗ്രീവന് മാത്രമേ എന്നെ വധിക്കുവാനായിട്ട് സാധിക്കൂ. അസുരന്റെ പേര് ഹയഗ്രീവനാണ്, കുതിരയുടെ തലയുള്ള അസുരനാണ്. അപ്പൊ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള വരം എന്ന് പറയുന്നത്, എന്നെ വേറെ ആർക്കും വധിക്കാൻ സാധിക്കരുത്, എന്നെ പോലെ ഒരാൾക്ക് മാത്രമേ വധിക്കൂ. എന്റെ പോലെ കുതിരയുടെ തലയുള്ള ഹയഗ്രീവനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്നെ വധിക്കാനായിട്ട് സാധിക്കാവൂ. അപ്പൊ അത് പ്രകാരം ആ ഭഗവാൻ തന്നെ അങ്ങനെയുള്ള ഒരു രൂപം എടുത്തു. കുതിരയുടെ തലയുള്ള ഒരു രൂപം എടുത്തിട്ട് ഹയഗ്രീവനെ വധിക്കുകയും വേദങ്ങൾ തിരിച്ച് ബ്രഹ്മാവിനെ നൽകുകയും ചെയ്യും.
2 ദിവസം മുന്നേ മാതാജി ചോദിച്ചതാണ്, എന്തൊക്കെ തിരക്കിലായിട്ട് പിന്നീട് അതങ്ങ് വിട്ടുപോയി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കാം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പരിധാനം ഭാവനഭ്യോ ഹരേ വൈഷ്ണവേഭ്യോ കൃഷ്ണ നമോ നമഃ. പ്രഭുജി. അനന്തകോടി വൈഷ്ണവേ. ഹരേ കൃഷ്ണ ഗുരുജി. ഹരേ കൃഷ്ണ. വേറൊരു കാര്യം, ഏകാദശി എന്തൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ഏകാദശി നമ്മുടെ വൈഷ്ണവ കലണ്ടർ പ്രകാരം 31-നാണ് കേട്ടോ. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞു ദശമി ടച്ചുള്ള ഏകാദശി നമ്മൾ എടുക്കില്ല എന്ന്. അപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ അത് എന്താ പറയാ, അത് അവരൊരു ആഘോഷമായിട്ട് ചിലപ്പോൾ 2 ദിവസങ്ങളിലൊക്കെ ആയിട്ട് ചിലടത്തൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തില് നമ്മള് അങ്ങനെയുള്ള ദശമി ടച്ചുള്ള ഏകാദശി വന്നു കഴിഞ്ഞാല് ദ്വാദശിക്കാണ് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് 31-ാം തീയതിയാണ് ഏകാദശി. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ പല ആൾക്കാരും അങ്ങനെ ചോദിക്കുകയുണ്ടായി, അതെന്താണ്. അപ്പൊ അത് ചില സ്ഥലങ്ങളിലുള്ള ടെമ്പിളൊക്കെ അങ്ങനെ അവർ 2 ദിവസമായിട്ടൊക്കെ ആഘോഷിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഏകാദശിയുടെ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് 31-ാം തീയതിയാണ് കേട്ടോ. ബുധനാഴ്ചയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭു, അത് മലയാളം കലണ്ടറിലും 31-ആണ് ഇപ്രാവശ്യം വൈകുണ്ഠ ഏകാദശി എന്ന് കാണുന്നത്. പക്ഷെ ചില ഈ ഫേസ്ബുക്കിലൊക്കെ ഓരോ ഇതിലാണ് വേറെണ്ടാതെ ഇങ്ങനെയൊക്കെ ഇടുന്നത്. ഉച്ചയ്ക്ക് പാരണ എന്നൊക്കെ ഇട്ട് ഏതോ സ്വസ്തിക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടു. അവരാണ് അങ്ങനെയാണ് കൺഫ്യൂഷൻ ഉണ്ടാവണെന്ന് തോന്നുന്നു. അറിഞ്ഞൂടെ മാതാജി, നമ്മുടെ വൈഷ്ണവ കലണ്ടറാണ് ആക്കുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ നമ്മുടെ നേരത്തെയുള്ള ഏകാദശിക്കും അങ്ങനെ എന്തൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നത് ശ്രീ സനാതന ഗോസ്വാമിയുടെ ഗ്രന്ഥങ്ങളിലും മറ്റുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ള പ്രകാരം ദശമി ടച്ചുള്ള ഏകാദശി നമ്മൾ എടുക്കില്ല എന്ന്. ദശമി സ്പർശമുള്ള ദശമി തിഥിയും ആയിട്ട് ചേരുന്ന ഏകാദശി നമ്മൾ എടുക്കില്ല. ദശമി തിഥിയുടെ അന്ന് ഏകാദശി തിഥിയും വരുന്നുണ്ട്, ആ ഏകാദശി നമ്മൾ എടുക്കില്ല. അതിന് തൊട്ടടുത്ത ദിവസം ദ്വാദശിയാണ് ഏകാദശി വ്രതമായിട്ട് അനുഷ്ഠിക്കുക എന്ന് പറയുന്നു കേട്ടോ. അത് ശാസ്ത്രങ്ങൾ പ്രകാരം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് വായിച്ചിരുന്നു. 2 ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചാണ് ഫോണിൽ ഞാനിപ്പോൾ കാണിക്കാം. അപ്പൊ അത് അങ്ങനെ പല ആൾക്കാരുണ്ടാവും. പല ആൾക്കാർ അതിപ്പോ നമുക്ക് പറയാൻ സാധിക്കില്ല. അത് ഓരോരോ ആൾക്കാർക്ക് ഓരോ സ്രോതസ്സായിരിക്കും. അപ്പൊ അവരുടെ, ഞാൻ അതാണ് പറഞ്ഞത്, 4 സമ്പ്രദായങ്ങളുണ്ട്. ആ 4 സമ്പ്രദായങ്ങൾ അനുസരിച്ചിട്ടുള്ളത് നമ്മൾ ഫോളോ ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് ഇന്ന് ഓരോരോ വ്യക്തികൾ അങ്ങനെ എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന്റെ സ്രോതസ്സും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അത് എന്റെ കയ്യിലുണ്ടാവും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് വായിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൽ പറയുന്നത് വേദോപദേശം വൈഷ്ണവാചാര്യങ്ങളുടെ ഒരു പ്രധാന ഗ്രന്ഥമായ ഹരിഭക്തി വിലാസം അനുസരിച്ച് ദശമിയുമായി ബന്ധമുള്ള ഏകാദശി ഒഴിവാക്കാൻ കർശനമായി ഉപദേശിക്കുന്നു. അത്തരമൊരു വിസ്തൃത ഏകാദശി ആചരിക്കുന്നത് ആത്മീയ നഷ്ടത്തിന് കാരണമാകും, മുൻകാല ഭക്തിയുടെ നഷ്ടം ഉൾപ്പെടെയുള്ളവർക്ക് കാരണമാകുമെന്നും ഗരുഡ പുരാണത്തിൽ പറയും. ഗരുഡ പുരാണവും അതുപോലെ തന്നെ ശ്രീ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസത്തിലും ഒക്കെ പറയുന്നത് ദശമി ടച്ചുള്ള ഏകാദശി നമ്മൾ എടുക്കില്ല എന്നാണ്. ഓക്കെ, അതുകൊണ്ടാണ് പിന്നെ ദിവസം 31-ാം തീയതി ആ വ്രതം എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അതിൽ എന്താ പറയാ, വൈഷ്ണവ കലണ്ടർ ഫോളോ ചെയ്യാതാക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് വൈഷ്ണവ കലണ്ടർ പ്രകാരം ആചരിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ.